കേരളത്തിൻ്റെ അനുഭവം വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ പദ്ധതികളും നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിനെതിരായി വലിയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു കൂട്ടർ ഈ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്യാസ് പൈപ്പ് ലൈൻ ആയാലും അതുപോലെ നാഷണൽ ഹൈവേ ആയാലും ഒക്കെ അത്തരം ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടവരാണ്. ഇച്ഛാശക്തിയോടുകൂടി അതിനെയൊക്കെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സമീപനമാണ് ഗവൺമെൻറ് എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത്. ഈ രംഗത്തും വലിയ രീതിയിൽ സമരം, ചിലർ പിന്നിൽ നിന്ന് സമരം ചെയ്തു, ചിലർ മുന്നിൽ നിന്ന് സമരം ചെയ്തു. മുന്നിലും പിന്നിലുമുള്ളവർ ആര് എന്ന് നമുക്കറിയാത്തത് കൊണ്ടായിരുന്നില്ല, പക്ഷേ മാന്യതയുടെ പേരിൽ നമ്മളത് തുറത്തു പറഞ്ഞില്ല. പക്ഷേ ആ സമരത്തിൽ അവരുന്നയിച്ച വിഷയങ്ങൾ, അവരൊരിക്കലും തന്നെ നമ്മുടെ ശത്രുക്കളല്ല. അടിസ്ഥാന വർഗം എന്ന നിലക്ക് മത്സ്യത്തൊഴിലാളികളെ കേരളത്തിലെ പട്ടാളമായിട്ടാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇടക്കാലത്ത് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് പലപ്പോഴും ലഭിച്ചത്. അതുകൊണ്ട് ഉന്നയിക്കുന്നവരുടെ സംഘടന ഏതെന്നോ അവരുടെ രാഷ്ട്രീയം ഏതെന്നോ നോക്കിക്കൊണ്ടല്ല, അടിസ്ഥാന വർഗം എന്ന നിലക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന നിലപാട് സ്വീകരിച്ചു. നമുക്കറിയാം, റിഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് മുട്ടത്തറയിൽ വലിയ രീതിയിൽ ഇപ്പം അവർക്ക് കൊടുക്കാനുള്ള ഫ്ലാറ്റിൻ്റെ വർക്ക് നടന്നു വരികയാണ്. അപ്പോൾ നേരത്തെ അവരോട് പറഞ്ഞിട്ടുള്ള എല്ലാ വാക്കുകളും പാലിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകണം എന്നതാണ് ഗവൺമെൻറ് നിലപാട്. അതുകൊണ്ടായിരുന്നു ഇടക്കാലത്ത് ചർച്ചയൊക്കെ വിളിച്ച് അവരുമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചതും ഇടവക നിലപാടിൽ ഒരു മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്തത്. ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗവൺമെൻറ് എന്ന നിലക്ക് അവർക്ക് നമ്മളെ സമീപിക്കാം, അവരുമായി സംസാരിക്കാനും പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും തയ്യാറാണ്. കാരണം ഇവിടെ നമുക്ക് നമ്മുടെ ജനങ്ങളാണ്, അവരുടെ പ്രശ്നങ്ങളാണ് വലുത്. അത് പരിഹരിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകും.